ഈന്തപ്പഴം വെച്ചിട്ട് നമുക്ക് നല്ലൊരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു വലിയ ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കുക. ഇനി അതൊരു ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ ഒരു 12 ഈന്തപ്പഴമോ എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴത്തിൻ്റെ കുരുക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് ഇത്. ഇനി ഒരു പാനിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈന്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈന്തപ്പഴം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ ജാറിലോട്ട് ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക ആദ്യം. അതിനുശേഷം വേവിച്ചു വെച്ച ഈന്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ചൂടുണ്ട്. ഇനി ചൂടാറണ വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ എടുക്കുക. പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ലാസ്റ്റായിട്ട് ആവശ്യത്തിന് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കണം. പാകത്തിന് വിനീഗറും കൂടെ ലാസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് 2-3 ദിവസം വരെ കേടുകൂടാണ്ട് ഇരിക്കും ചെയ്യും കേട്ടോ. ഇത് നമുക്ക് ബിരിയാണിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.